കേരളം തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക്. ഇരുമുന്നണികളും ആദ്യ പട്ടിക പുറത്തുവിട്ടു. ഇരിക്കൂറിൽ ഇടതുപക്ഷത്തിന് അപ്രതീക്ഷിത സ്ഥാനാർത്ഥി. ഡി എൻ സി ദേശീയ സെക്രട്ടറി ശ്രീ സി പി മാമച്ചൻ ഇരിക്കൂറിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥി. തിരുവനന്തപുരത്ത് ഡി എൻ സി സംസ്ഥാന സെക്രട്ടറി ശ്രീ ഗോപിയാണ് മാമച്ചനെ തങ്ങളുടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. അപ്പൊ ദേശീയ സെക്രട്ടറിയാണെന്ന് പറഞ്ഞ നേരാണല്ലേ. ഡി എൻ സിയുടെ ഏക സീറ്റാണ് ഇരിക്കൂർ. ഈ മാമച്ചൻ ഒരു സംഭവം തന്നെ കേട്ടാ. ഒരു എം എൽ എ എന്നൊക്കെ പറഞ്ഞ ആരാ? ആരാ അത്? മറ്റേ ഇത് ഇലക്ഷൻ ജയിച്ചു കഴിയുമ്പോ കിട്ടുന്ന ഒരു സാധനമാണ്. ഇതുപോലെ ചുമപ്പ് കറങ്ങൾ ലൈറ്റൊക്കെ ഉണ്ടാവും. ജയിക്കണ്ടേ? കേൾക്കണോ ജോസേ, നിങ്ങളിപ്പോ ഒരേ മുന്നണിയാ. നാളെ മുതല് മാമച്ചന് വേണ്ടി വോട്ട് ചോദിക്കേണ്ടതാ. ആര്? ഞാനാ? ആ എന്റെ പട്ടി. ഇത്തവണത്തെ ഇലക്ഷന് നമ്മുടെ പാർട്ടിക്ക് പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടാവില്ല. മത്സരിക്കുന്നില്ലേ? അതല്ല, പിന്നെ മാമച്ചന്റെ സ്വഭാവത്തിനെ അവന്റെ വീട്ടിൽ നിന്ന് പോലും ഒരു വോട്ട് കിട്ടില്ല. ഹലോ. ഓ ശരി സഖാവേ, നാളെ പോലല്ലേ? ഞാൻ ആരാ ജോസേ? ജില്ലാ കമ്മിറ്റി. ഭാഗ്യം അവളല്ല. നാളെ മുതൽ ഇലക്ഷൻ വർക്കിന് ഇറങ്ങിക്കൊള്ളണം. ഇതേതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ. സുന വെട്ട എടുക്കാനും പറ്റില്ല, കെണി ചുമന്നുകൊണ്ട് നടക്കുകയും ചെയ്യണം. ചുമക്കാതെ പറ്റില്ലല്ലോ. അതിന് എന്നോട് ചൂടാവണ എന്തിനാ? ഇതിലും ഭേദം സസ്പെൻഷനോ തരംതാഴ്ത്തലോ ആയിരുന്നു. ജോസ് എന്ത് പറഞ്ഞാലും ഇത് ഞങ്ങൾ സമ്മതിക്കാരാ. ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് കേൾക്ക്. ഇപ്പൊ പറഞ്ഞത് പറഞ്ഞു, മേലാ പറഞ്ഞേക്കരുത്. അല്ല, ഇത് നിനക്ക് എന്നാ പറ്റിയതാ ജോസേ? എന്റെ നിന്റെ മെമ്പർ നോക്കി ഇനി മാമച്ചിന് വേണ്ടി വർക്ക് ചെയ്യണ്ടോ? അതെന്താണോ? അല്ലാതെ ജോസ് ഇങ്ങനെ പറയാൻ ഒരു സാധ്യതയില്ല. അതെ, എന്റെ ഭാര്യ പഞ്ചായത്ത് പ്രസിഡന്റാ, അല്ലാണ്ട് പഞ്ചായത്ത് പൈപ്പല്ല. എന്ത് പ്രശ്നം വന്നാലും കൊട കൊടുത്ത് അങ്ങോട്ട് ഓടി വരാൻ. ഇപ്പൊ ഇവിടുത്തെ പ്രശ്നം അതൊന്നും അല്ലല്ലോ. ജോസ് എങ്ങനെ മറിഞ്ഞു? ഞാൻ ഏതായാലും മാമച്ചന് വേണ്ടി വർക്ക് ചെയ്യാൻ തീരുമാനിച്ചു. ഇനി പോകാനുള്ളവർക്ക് പോവാം. ജോസേ, ഞങ്ങൾക്ക് ഒറ്റ വാക്കുള്ളു, ഈ നാറിയ പണിക്ക് ഞങ്ങളില്ല. അതെ, മാമച്ചനൊരു മലയാളിയാ, പോരാത്തതിന് നമ്മുടെ നാട്ടുകാരൻ. അപ്പൊ പിന്നെ മാമച്ചന് വേണ്ടി നമ്മളല്ലാതെ പിന്നെ ആര് വർക്ക് ചെയ്യാനാ? ജോസ് ഒന്നും കാണാതെ അങ്ങനെ ചെയ്യില്ലെന്ന് എനിക്ക് ഉറപ്പാ. അപ്പൊ ജോസേ, എന്താ നമ്മുടെ ഭാവി പരിപാടി? നമ്മള് പൊട്ടിക്കുന്നു. ആര്? കുപ്പി നമ്മള് പൊട്ടിക്കുന്നു. അപ്പൊ മാമച്ചനെ? മാമച്ചനെ നമ്മൾ ജയിപ്പിക്കുന്നു. എന്നാൽ പ്രവർത്തനം തുടങ്ങി. ഇതാണ് നമ്മുടെ സ്ഥാനാർത്ഥി. ചിഹ്നം കണ്ടില്ലേ? പെട്ടി പെട്ടി. പറഞ്ഞപ്പോ ഓർമ്മ ഉണ്ടല്ലോ, ചിഹ്നം മാറി കുത്തരുത്. നമ്മുടെ ചിഹ്നം പെട്ടി, ഷൂക്കേസ്. എന്റെ വീടിന്റെ അടുത്തുള്ളതാ. ഒരു പണി കൂടെ ബാക്കിയുണ്ട്. അവന്റെ പെട്ടിയിലെ അവസാന താണി. അച്ചോ, ഇതേതാ പുതിയ വിശുദ്ധൻ? ആ എന്താ, നേതാക്കന്മാരെല്ലാം കൂടി മുതുപാതരക്ക്? പ്രചരണമെല്ലാം ഏതുവരെയായി? കഴിഞ്ഞു. ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം? അതിന്റെ മറുപടി ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞതാണല്ലോ. മാമച്ചന് വേണ്ടിയെന്നല്ല, ഏതൊരാൾക്ക് വേണ്ടിയും പള്ളിയിൽ നിന്ന് വിളിച്ചു പറയുന്ന പ്രശ്നം ഉദിക്കുന്നേയില്ല. പിന്നെ എന്തിനാ ഇവരൊക്കെ കൂട്ടി വരേണ്ട ആവശ്യം? അല്ല, ജോസ് പറഞ്ഞ പോലല്ലോ ഞങ്ങൾ പറയണത്. നിങ്ങൾക്ക് എന്താ കൊമ്പുണ്ടോ? അച്ഛനൊന്ന് വിളിച്ചു പറഞ്ഞിരുന്നെങ്കിൽ. രാഷ്ട്രീയമല്ല എന്റെ ജോലി, ജനങ്ങളുടെ ആത്മീയ കാര്യങ്ങൾ നോക്കുക എന്നുള്ളതാണ്. അല്ല, ബിഷപ്പുമാര് വരെ രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കാറില്ലേ? ബിഷപ്പല്ല, ബിഷപ്പ്. താൻ മെത്രാൻ എന്ന് പറഞ്ഞാ മതി. ഒന്ന് പറഞ്ഞേ. മെത്രാൻ. മതി മതി. മാമച്ചനോട് പറഞ്ഞിട്ട് വലിയൊരു തുക വേണമെങ്കിൽ പള്ളിക്ക് വേണ്ടി. മാമച്ചന്റെ കയ്യിൽ നിന്നല്ലേ കഴിഞ്ഞ പ്രാവശ്യം മിഷൻ പിരിവിന് പോയപ്പോഴേ ഒട്ടുപാല് കൊടുത്തു വിട്ടവരാ അവൻ. അല്ലച്ചോ, മാമച്ചൻ നമ്മുടെ നാട്ടുകാരനെ സ്ഥിതിക്ക്. അച്ഛൻ അവിടെ ഇവിടെയും തൊടാതെ ഒന്ന് പറഞ്ഞാ മതി. അവിടെ ഇവിടെയും തൊടാതെയോ? അതായത് പറയണോ? എന്നാ പറയണ്ട? പറയണ്ടേ? എന്നാ പറയണം? അപ്പൊ പറയണ്ടേ? പറയണം. അപ്പൊ ഞാള് പറയണ്ടെന്ന് പറഞ്ഞതോ? അത് ഞാൻ അച്ഛനോട് ശൈലി പറഞ്ഞു കൊടുത്തു. ഞാനൊന്ന് നോക്കട്ടെ. എന്നാ മൂന്ന് കുർബാനക്ക് വിളിച്ചു പറഞ്ഞു. മൂന്ന് പ്രാവശ്യം വിളിച്ചു ചൊല്ലി നടത്താൻ ഇതെന്താ കല്യാണം? അങ്ങനെയല്ല. ഒരു അത് ഇയാളുടെ പാർട്ടിയുടെ ചിഹ്നല്ലേ. മാമച്ച, ഇത് പള്ളിയാ, വഴിതെറ്റി വന്നല്ലോ. അല്ലച്ചോ, ഓ എലക്ഷൻ ആണല്ലോ, അതിന് കർത്താവിന് ഓട്ടില്ലടാ. അതെനിക്കറിയാം. പിന്നെ എനിക്കൊന്ന് കുമ്പസാരിക്കണച്ചോ.